ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആഷാസ് ക്രിയേഷൻസ്. ഇന്നേ വന്നിട്ടുള്ളത് പായസം ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കിഡിലൻ ഒരു മധുരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതായത് നമുക്ക് ഇപ്പോൾ ഒരു കപ്പ് പായസമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പായസമൊക്കെ ഉള്ളൂ ബാലൻസ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഒരു നല്ലൊരു ഡെസേർട്ട് അത് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്, ഞാൻ ഇതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു, നമ്മുടെ പാലട പായസമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ആ പാലിലിട്ട് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ, അതായത് ഒരു 250 ml പാലാണ് എടുത്തിട്ടുള്ളൂ. അതുപോലെ 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ടല്ലേ നല്ല കളറൊക്കെ ആയി, ഒരു യെല്ലോ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇപ്പോൾ പയ്യെ കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം, എന്നിട്ട് ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതിലെ ചൂടൊക്കെ പോയി ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നമ്മൾ ബാലൻസ് വന്നു എന്ന് പറഞ്ഞല്ലോ കുറച്ച് പായസം. അപ്പോൾ എത്രയാണ് നിങ്ങളുടെ കയ്യിലുള്ള പായസം അത് ചേർക്കുക കേട്ടോ. അപ്പോൾ ആ പായസം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്തു. അപ്പോൾ ഇത് കുറച്ചുകൂടെ നല്ലതായിട്ടൊന്ന് തിക്കായി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. പായസം തന്നെ ഓൾറെഡി നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഈ കസ്റ്റാർഡും ഒക്കെയും കൂടെ കൂടി ചേർക്കുമ്പോൾ അറിയാലോ ഒരു ഐസ്ക്രീം രുചിയും ഒക്കെ ആയിരിക്കും. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഴങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എന്താ പറയുക, ഞാലിപ്പൂവൻ പഴവും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ്, കിസ്മിസ്, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് ടേസ്റ്റ് കൂട്ടാനായിട്ട് എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആപ്പിളൊക്കെ ഉണ്ടെങ്കിൽ ആപ്പിളൊക്കെ ചേർക്കാം. അങ്ങനെ ഏതൊക്കെ ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ അങ്ങോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ വേണ്ടല്ലേ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡൊക്കെ സെർവ് ചെയ്യുമ്പോൾ തന്നെ, പക്ഷെ പായസം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഒന്നോടെ ഒന്ന് ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ വരുമ്പോൾ എന്താണ് പായസം കുറച്ച് ബാലൻസൊക്കെ വരുമായിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്കൊരു മധുരം കൂടെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് തണുപ്പോട് കൂടി കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പായസമാണെങ്കിലും അതുപോലെ നമ്മുടെ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടല്ലോ, അതാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഡയറക്റ്റ് ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് നേരെ സെർവിങ് ഗ്ലാസ്സിലിട്ട് ഒഴിച്ചിട്ടോ. അപ്പോൾ ഓൾറെഡി തണുപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് തണുപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി നട്ട്സൊക്കെ കൊണ്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണിക്കുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് ആശാസ് ക്രിയേഷൻസ്.